വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും എരിവിൻ്റെയും അതുപോലെ ഗുണത്തിൻ്റെയും കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് കാന്താരിമുളക്. നമ്മളിൽ എല്ലാവരും നിത്യവും കാന്താരിമുളക് കഴിക്കാറുണ്ടെങ്കിലും ഇത് നമുക്ക് ഗുണമാണോ ദോഷമാണോ വരുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയില്ലെന്നതാണ് സത്യം. എന്നാൽ അറിയുക, ഈ ഇത്തിരി കുഞ്ഞനായ കാന്താരിമുളക് ആളൊരു നിസാരക്കാരനല്ല, നിരവധി രോഗങ്ങളെ അകറ്റി നിർത്താനുള്ള അത്ഭുത ഗുണങ്ങളാൽ ശ്രേഷ്ഠനാണ് ഈ ഇത്തിരി കുഞ്ഞൻ കാന്താരിമുളക്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒരു മുളകാണ് നമ്മുടെ ഈ കാന്താരി. വളരെ ചെറിയ വലിപ്പമുള്ള കാന്താരിമുളകിന് നല്ല എരിവുമുണ്ട്. ഇന്ത്യയിൽ മേഘാലയ, ആസാം, കേരള എന്നിവിടങ്ങളിലാണ് ഈ മുളക് കൂടുതലായും ഉൽപ്പാദിപ്പിക്കുന്നത്. കേരള വിഭവങ്ങളിൽ കാന്താരി ഒരു പ്രധാന ഘടകം തന്നെയാണ്. നല്ല എരിവും അതുപോലെ നല്ല രുചിയും നൽകുന്നതിനാൽ കാന്താരിയെ മലയാളി അടുക്കളയിൽ നിന്നും ഒഴിവാക്കാറില്ല. പൊതുവിൽ മുളക് നല്ലതല്ല എന്നാണ് പറയാറുള്ളത്. എന്നാൽ കാന്താരി ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യവും ഇതിലൂടെ മെച്ചപ്പെടുന്നു എന്നു തന്നെ പറയാം. ഈ ഇത്തിരി കുഞ്ഞൻ കാന്താരിമുളകിൻ്റെ ആരോഗ്യ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മികച്ച ദഹനത്തിന് സഹായിക്കുന്നു. കാന്താരിമുളക് ആഹാരത്തിൽ ചേർത്ത് കഴിച്ചാൽ ഇത് എൻസൈമിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും കഴിച്ച ഭക്ഷണം വേഗത്തിൽ ദഹിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ വേഗത്തിൽ വിശപ്പ് അനുഭവപ്പെടാനും ഇത് സഹായിക്കും. അതിനാൽ കാന്താരിമുളക് ആഹാരത്തിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കാന്താരിമുളക് കഴിക്കുന്നവരിൽ പല്ലിൻ്റെ പ്രശ്നങ്ങൾ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് പല്ലുകളിൽ കേടുവരാതെ സംരക്ഷിക്കുകയും പല്ലുകളുടെ ആരോഗ്യം പരിപാലിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മികച്ച ഒരു ഭക്ഷ്യവസ്തുവാണ് കാന്താരിമുളക്. ദഹനത്തെ ത്വരിതപ്പെടുത്തുവാനുള്ള ശേഷി കാന്താരിമുളകിന് ഉള്ളതിനാൽ തന്നെ ഇത് രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാതെ നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇത് തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും നല്ലൊരു മാർഗമാണ്. നല്ലൊരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത അളവിൽ കാന്താരിമുളക് കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ നല്ല മാറ്റം കൊണ്ടുവരും. അതുപോലെ തന്നെ കാന്താരിമുളക് മോരിൽ അരച്ച് കുടിക്കുന്നത് കൊളസ്ട്രോളിനെ പ്രതിരോധിക്കാൻ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കാന്താരിമുളകിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ പനി, ജലദോഷം എന്നീ രോഗാവസ്ഥകളിൽ നിന്നും മുക്തി നേടാൻ സഹായിക്കും. പലരും നല്ല വേദന സംഹാരിയായും കാന്താരിമുളക് ഉപയോഗിക്കാറുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. കാന്താരിയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽസ്യം, അയൺ, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇവയെല്ലാം ഇൻസുലിൻ ഉൽപ്പാദനം കൃത്യമായി നടക്കുന്നതിനും അതിലൂടെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുവാനും കാന്താരിമുളകിന് സാധിക്കും. അതിനാൽ തന്നെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ കാത്തു സംരക്ഷിക്കാൻ കാന്താരിമുളകിൻ്റെ ഉപയോഗം ഗുണപ്രദമാണ്. മിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ല ഫലം ലഭിക്കുന്നതിന് സഹായിക്കും. തൊടിയിലും പറമ്പിലും സുലഭമായി ലഭിക്കുന്ന കാന്താരിക്ക് ഇന്ന് രാജകീയ പരിവേഷമാണ്. കാന്താരിയുടെ ഔഷധഗുണം മനസ്സിലാക്കി വിപണിയിൽ പൊന്നും വിലയാണ്. കാന്താരിമുളകിന് തനത് ഗുണങ്ങൾ നൽകുന്നത് അതിലടങ്ങിയിരിക്കുന്ന ക്യാപ്സിസിൻ എന്ന പദാർത്ഥമാണ്. ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കാന്താരിമുളക്. ഇതിലടങ്ങിയിരിക്കുന്ന ക്യാപ്സിസിൻ എന്ന പദാർത്ഥമാണ് ഇതിന് സഹായിക്കുന്നത്. ഇത് ദഹന പ്രക്രിയ സുഗമമാക്കുവാനും ഉയർന്ന കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. പല്ലുവേദന, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി എന്നിവ കുറയ്ക്കുവാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയുവാനും കാന്താരിമുളക് ഉപയോഗിക്കാം. ധാരാളം ജീവകങ്ങളും കാൽസ്യം, അയൺ, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയാലും സമ്പുഷ്ടമാണ് കാന്താരിമുളക്. ഇതുകൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വേദന സംഹാരിയായി പ്രവർത്തിക്കുവാനും കാന്താരിക്ക് കഴിവുണ്ട്. ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ പ്രതിരോധിക്കുവാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്തുവാനും കാന്താരിക്ക് കഴിയും. എന്നാൽ കാന്താരിമുളക് ഉപയോഗിക്കുന്നത് മൂലമുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അമിതമായ ഉപയോഗം, ത്വക്കിൽ പുകച്ചിൽ, ചൊറിച്ചിൽ, പെട്ടെന്നുള്ള അമിത വിയർപ്പ്,
വായിൽ പുകച്ചിൽ, വയറിൽ പലവിധത്തിലുള്ള അസ്വസ്ഥതകൾ എന്നിവയ്ക്കും കാരണമാകും. അതേസമയം കിഡ്നിക്കും ലിവറിനും പ്രശ്നമുള്ളവരും അൾസർ ഉള്ളവരും കാന്താരിയുടെ ഉപയോഗം മിതപ്പെടുത്തണം. ഗർഭാവസ്ഥയിലും മുലയൂട്ടുന്ന അമ്മമാരിലും സ്ഥിരമായുള്ള കാന്താരിയുടെ അമിത ഉപയോഗം കുട്ടികളിൽ ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും കാന്താരി മുളക് നൽകുന്നത് ഒഴിവാക്കണം. കുട്ടികളും അതുപോലെ ഗർഭിണികളും പ്രായമായ സ്ത്രീകളും മറ്റ് അസുഖങ്ങളുള്ളവരും ഈ കാന്താരി മുളക് കഴിക്കുന്നത് ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടിയതിന് ശേഷം മാത്രമായിരിക്കണം. അപ്പം നമുക്ക് സുലഭമായി ലഭിക്കുന്ന കാന്താരി മുളകിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.